നമുക്കിന്ന് ചെയ്യാനുള്ള ഒരു 1 kg ട്രസ്ലച്ചസ് കേക്ക് ആട്ടോ. ഓൾറെഡി നമുക്ക് സ്പഞ്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്രം കോട്ട് ചെയ്യണം, ഫ്രീസറിലോട്ട് വെക്കണം. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമുക്കത് ഫൈനൽ കോട്ട് ചെയ്യണം. അതുകൊണ്ടാട്ടോ ഫ്രീസറിൽ വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ട്രസ്ലച്ചസ് കേക്കിൻ്റെ ഫില്ലിംഗ് നമ്മൾ കൊടുത്തേക്കുന്നത് മിൽക്ക് സോക്കിങ്ങും അതുപോലെ തന്നെ പിസ്ത ഫില്ലിങ്ങുമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ടൈം ഗ്യാപ്പ് കിട്ടിയ സമയത്ത് കുറച്ച് ബോക്സുകളൊക്കെ മടക്കി വെക്കുന്നുണ്ട്. അതായത് ബേക്കറി ഓർഡേഴ്സൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 1/2 kgയുടെ കുറച്ച് ബോക്സുകളൊക്കെ മടക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കേക്കും കൂടെ ഫൈനൽ കോട്ട് ചെയ്യുന്നുണ്ട്. അതൊരു സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ മെയിൻ കേക്കായ ബട്ടർഫ്ലൈ തീം കേക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ബ്ലൂ അല്ല, ഒരു പിങ്ക് ഷെയ്ഡിലാണ് ചെയ്യുന്നത്. ബ്ലൂവും പിങ്കും വയലറ്റൊക്കെ ബട്ടർഫ്ലൈസ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ബട്ടർഫ്ലൈസും കൂടെ വെച്ച് കൊടുത്ത് കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്.